ഒരു AI ആപ്പ് ഉപയോഗിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ ചിത്രത്തെ കൊണ്ട് ആശംസ പറയിക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാം. വണ്ടർഷെയർ വിർബോ എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുക. ഇങ്ങനെ ഡൗൺലോഡ് ചെയ്ത് വെച്ച് വിർബോ തുറക്കുമ്പോൾ അപ്ലോഡ് ഫോട്ടോ എന്ന് കാണാം. അപ്ലോഡ് ഫോട്ടോ എന്നതിൽ ടച്ച് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഇങ്ങനെ അപ്ലോഡ് ചെയ്തതിന് ശേഷം അനിമേഷൻ മോഡ് എന്നതിൽ ഒരെണ്ണം സെലക്ട് ചെയ്യുക. ഇവിടെ ആവശ്യമായ വരികൾ ടൈപ്പ് ചെയ്ത് ജനറേറ്റ് വീഡിയോ എന്നതിൽ ടച്ച് ചെയ്യുക. 100% ജനറേറ്റ് ആകുമ്പോൾ സേവ് ചെയ്യുക. ഇപ്പോൾ നമ്മളുടെ വീഡിയോ ഗ്യാലറിയിൽ വന്നിട്ടുണ്ടാവും. ഗ്യാലറി തുറന്ന് വീഡിയോ കണ്ടു നോക്കൂ. പ്രിയപ്പെട്ട കാർത്തികയ്ക്ക് ഐശ്വര്യത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ശുഭപ്രതീക്ഷയുടെയും മധുരം നിറയുന്ന ഒരു ജന്മദിനം ആശംസിക്കുന്നു.